രേണുക രേണുക മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ചക്ഷുരുന്മിലിതേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വാപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ചൈതന്യ സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്യാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മതാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 1. ശൗനക ഉവാച. നിർഗതേ നാരദീ സൂത ഭഗവാൻ ബാദരായണഃ ശ്രുതവാം തദഭിപ്രേതം തതഃ കിമകരോത് വിഭുഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച. നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണഃ ശ്രുതവാം തദഭിപ്രേതം തതഃ കിമകരോത് വിഭുഃ. ഹരേ കൃഷ്ണ. ശൗനകഃ ശ്രീ ശൗനകൻ ഉവാച അരുളി ചെയ്തു. നിർഗതേ പോയ ശേഷം നാരദേ നാരദമുനി സൂത അല്ലയോ സൂത ഭഗവാൻ അതീന്ദ്രിയമായി പ്രബലനായ ബാദരായണഃ വ്യാസദേവൻ ശ്രുതവാൻ ആര് ശ്രവിച്ചുവോ തദ് അദ്ദേഹത്തിന്റെ അഭിപ്രേതം ദയാഭിലാഷം തതഃ അഭിപ്രേതം കിം എന്ത് അകരോത് അദ്ദേഹം ചെയ്തു വിഭുഃ ശ്രേഷ്ഠനായ
വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിജി. ശൗനക ഋഷി ചോദിച്ചു, അല്ലയോ സൂത, ശ്രേഷ്ഠനും അതീന്ദ്രിയമായി പ്രബലനുമായ വ്യാസദേവൻ ശ്രീ നാരദ മുനിയിൽ നിന്നും സർവ്വതും ശ്രവിച്ചുവല്ലോ. പിന്നീട് നാരദൻ വിടവാങ്ങിയ ശേഷം വ്യാസദേവൻ എന്തു ചെയ്തു? അപ്പോ നമ്മള് നേരത്തെയുള്ള അധ്യായത്തിൽ കണ്ടു. എന്താണ് കണ്ടത്? നാരദ ബ്രഹ്മർഷി വ്യാസദേവനും തമ്മിലുള്ള സംഭാഷണമായിരുന്നു. എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷി ഇന്നുള്ള ഈ നാരദ ബ്രഹ്മർഷിയായിട്ട് അവതരിക്കാൻ, അതിനു മുമ്പ് എന്തൊക്കെയാണ് ചെയ്തത് അല്ലെ? ഭഗവാൻ ഭക്തി വേദാന്തികള് ദീക്ഷ കൊടുത്തു, ഭഗവാനെ കുറിച്ച് രഹസ്യമായ ജ്ഞാനം കൊടുത്തു, എന്നിട്ട് അവര് പോയി അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ജന്മം നാരദനായിട്ട് കിട്ടിയത് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. അപ്പൊ നാരദ ബ്രഹ്മർഷി ചെയ്തിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങളും ഭഗവാനെ ധ്യാനിച്ചതും ഭഗവാനെ ഹൃദയകമലത്തിൽ പ്രത്യക്ഷനാക്കിയതും, അത് കഴിഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷനായതിനു ശേഷം നാരദ ബ്രഹ്മർഷിയോട് പറയുകയുണ്ടായി അല്ലെ, ഇനി ഈ ജന്മത്തിൽ നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല, ഭക്തിയിൽ ഉറച്ച് മുന്നോട്ട് പോകുക. അതായത് ഭക്തിയിൽ ഉറച്ചിട്ടില്ലാത്തവർക്ക് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കാണിച്ചു കൊടുക്കും, പക്ഷെ ഭക്തിയിൽ ഉറച്ചു കഴിഞ്ഞാൽ മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. അതിനുശേഷം അദ്ദേഹം പോയി എല്ലാം സംസാരിച്ച് എന്തൊക്കെയായിരുന്നു പൂർവ്വജന്മ വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം നാരദ ബ്രഹ്മർഷി തന്റെ വീണയുമായിട്ട് പോയി എല്ലാ ലോകങ്ങളും സഞ്ചരിക്കാൻ എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. അപ്പോ ഇവിടെ ശൗനക ഉവാച. ഈ ശൗനക ആരാണ്? നമ്മൾ വീണ്ടും പറയാണ്, നമ്മൾ ഭാഗവതം എങ്ങനെയാണ് നമ്മൾ ശ്രവിക്കുന്നത്? ആദ്യം ശുഗദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുമ്പോ അവിടെ ആരുണ്ടായിരുന്നു? സൂത ഗോസ്വാമി ഉണ്ടായിരുന്നു. ഈ സൂത ഗോസ്വാമി പിന്നീട് നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവിടെ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുവാണ്, അല്ലയോ സൂത, ശ്രേഷ്ഠനും അതീന്ദ്രിയനുമായി പ്രബലനായ വ്യാസദേവൻ ശ്രീ നാരദ മുനിയിലും സർവ്വതും ശ്രവിച്ചുവല്ലോ. പിന്നീട് നാരദൻ വിടവാങ്ങിയ ശേഷം വ്യാസദേവൻ എന്തു ചെയ്തു? അപ്പോ ഈ ഒരു ചോദ്യത്തിന്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ അധ്യായത്തില് വ്യാസദേവൻ എന്താണ് നാരദ ബ്രഹ്മർഷിയോട് ചോദിക്കുന്നത്? അങ്ങ് 5 വയസ്സിൽ പിന്നെ ഭക്തി വേദാന്തികള് ഉപദേശം തന്നു, അവര് പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം താങ്കൾ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ചോദിച്ചു അല്ലെ. ഇവിടെ ശൗനക ബ്രഹ്മർഷി സൂത ഗോസ്വാമിയോടാണ് അതേ ചോദ്യം അല്ലെ. നാരദ ബ്രഹ്മർഷി പോയതിനു ശേഷം വ്യാസദേവൻ എന്ത് ചെയ്തു? അപ്പോ നമ്മുടെ ആചാര്യന്മാര് ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്ന അതായത് ആ ഒരു പ്രത്യേകത അതാണ്. അവരെങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചത്, അവർക്ക് എങ്ങനെയാണ് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാനെ നേടാനും സാധിച്ചത്. അപ്പൊ ആ പാതയിലൂടെ നമ്മൾ പിന്തുടരാൻ വേണ്ടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം നമ്മൾ എല്ലാ ഭക്തന്മാരും ചെയ്യേണ്ടതാണിത്. അപ്പൊ നമ്മുടെ ഗുരുവിന്റെ കഥ പറഞ്ഞു, അപ്പൊ അവരെങ്ങനെയാണ് ഭക്തിയിൽ ഉയർന്നു വന്നതെന്ന് വ്യാസദേവൻ കേട്ടു. ഇനി വ്യാസദേവൻ എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിജി. ശ്രീമദ് ഭാഗവതം വർണ്ണിക്കാനുള്ള പ്രാരംഭ ഹേതു എന്ന നിലയിൽ ഈ അധ്യായത്തിൽ പരീക്ഷിത് മഹാരാജാവ് തന്റെ മാതൃഗർഭത്തിനുള്ളിൽ അത്ഭുതകരമായി രക്ഷിക്കപ്പെടുന്ന സംഭവം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പരീക്ഷത്തിനെ ഇപ്രകാരം വധിക്കാൻ ശ്രമിച്ചത് ദ്രോണപുത്രനായ ദ്രൗണി അശ്വത്ഥാമാവായിരുന്നു. മുമ്പ് ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും സുപ്താവസ്ഥയിൽ വധിച്ച കുറ്റത്തിന് അദ്ദേഹത്തെ അർജുനൻ ദണ്ഡിച്ചിരുന്നു. ശ്രേഷ്ഠ മഹാകാവ്യമായ ശ്രീമദ് ഭാഗവതത്തിന്റെ രചന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്തിമയമായ സമാധിയിൽ നിവിഷ്ടനായ ശ്രീ വ്യാസദേവൻ സമ്പൂർണ്ണ സത്യവും ഗ്രഹിച്ചിരുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഈ ശ്രീമദ് ഭാഗവതം വർണ്ണിക്കാനുള്ള പ്രാരംഭ ഹേതു എന്ന നിലയിൽ, അതായത് തുടക്കത്തില് പരീക്ഷിത് മഹാരാജാവ് തന്റെ മാതൃഗർഭത്തിനുള്ളിൽ, പരീക്ഷിത് മഹാരാജാവ് ഉത്തരയുടെ പുത്രനാണ് അല്ലെ, ഉത്തരയുടെ ഗർഭപാത്രത്തിൽ വെച്ച് പരീക്ഷിത് മഹാരാജാവിനെ കൊല്ലാൻ വേണ്ടി കേൾക്കുന്നില്ല മാതാജി. മാതാജി മ്യൂട്ടായി. മാതാജി മ്യൂട്ടായി. കേൾക്കുന്നില്ല. മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാമോ? ഹരേ കൃഷ്ണ. ഇപ്പോ പരീക്ഷിത് മഹാരാജാവ് ഉത്തരയുടെ മകനാണ് അല്ലെ. ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പരീക്ഷിത് മഹാരാജാവ് ഉണ്ടായിരുന്നപ്പോ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കുകയുണ്ടായി. അശ്വത്ഥാമാവിന് ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കാൻ മാത്രമേ അറിവുണ്ടായിരുന്നിട്ടുള്ളൂ, അത് പിൻവലിക്കാനുള്ള അറിവ് ഇല്ലായിരുന്നു. അപ്പൊ ആ അറിവ് ഇല്ലാതിരുന്നിട്ട് കൂടി അശ്വത്ഥാമാവ് അത് ഉപയോഗിക്കുകയാണ് ചെയ്തത്.
അപ്പൊ ആ സമയത്ത് അതാണ് ഇവിടെ പറയുന്ന ആ ഒരു കോൺടെസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് അത്ഭുതകരമായി രക്ഷിക്കപ്പെടുന്നത്. അതായത് പരീക്ഷിത് മഹാരാജാവ് ഉത്തരയുടെ തന്റെ മാതൃഗർഭത്തിനുള്ളിൽ അത്ഭുതകരമായി രക്ഷിക്കപ്പെടുന്ന സംഭവം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പരീക്ഷത്തിനെ ഇപ്രകാരം വധിക്കാൻ ശ്രമിച്ചത് ദ്രോണപുത്രനായ ദ്രൗണി അശ്വത്ഥാമാവ് ആയിരുന്നു. മുമ്പ് ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും സുപ്താവസ്ഥയിൽ വധിച്ച കുറ്റത്തിന് അദ്ദേഹത്തെ അർജുനൻ ദണ്ഡിച്ചിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ എന്തൊരു സാഹിത്യമാവട്ടെ എന്തൊരു സംഗതി ആവട്ടെ എഴുതുമ്പോ അതിനൊരു ബിഗിനിങ് വേണം അല്ലെ. അപ്പൊ ഇവിടെ ആ ബിഗിനിങ് ആയിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു സംഭവമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കുന്ന ആ ഒരു കോൺടെസ്റ്റ് ആണ് ഇതിന്റെ പ്രാരംഭമായിട്ട്, അതായത് ശ്രീമദ് ഭാഗവതത്തിന്റെ തുടക്കമായിട്ട് എടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ മുമ്പ് തന്നെ ദ്രൗപദിയുടെ 5 പുത്രന്മാരെ ഇതെപ്പോഴാണ് വധിച്ചത്? ഈ 18 ദിവസത്തിന്റെ യുദ്ധം കഴിയുന്നതിന് മുമ്പ് കഴിഞ്ഞ ആ ഒരു 18 ദിവസം ആയ സമയത്താണ് ഉറങ്ങിക്കിടക്കുന്ന പഞ്ചപാണ്ഡവനാണെന്ന് കരുതിക്കൊണ്ട് ദ്രൗപദിയുടെ 5 മക്കളെ അശ്വത്ഥാമാവ് കൊല്ലുന്നത്. അപ്പൊ ആ 5 പുത്രന്മാരെയും സുപ്താവസ്ഥയിൽ വധിച്ച കുറ്റത്തിന് അദ്ദേഹത്തെ അർജുനൻ ദണ്ഡിച്ചിരുന്നു. അപ്പൊ അർജുനൻ ശിക്ഷ കൊടുത്തിരുന്നു. ശ്രേഷ്ഠ മഹാകാവ്യമായ ശ്രീമദ് ഭാഗവതത്തിന്റെ രചന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്തിമയമായ സമാധിയിൽ നിർവിഷ്ടനായ ശ്രീ വ്യാസദേവൻ സമ്പൂർണ്ണ സത്യവും ഗ്രഹിച്ചിരുന്നു. അപ്പൊ വ്യാസദേവന് ഇതെന്താണ് ഓരോന്നും ഈ മഹാഭാരതം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ രചന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇവിടെ പറയുന്നത് ശ്രീമദ് ഭാഗവതം എഴുതുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും ആർക്കറിയാമായിരുന്നു? ശ്രീല വ്യാസദേവൻ അറിയാമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീമദ് ഭാഗവതം ഇങ്ങനെ ഒരു ഗ്രന്ഥ രൂപത്തിൽ നമുക്ക് കിട്ടിയത് 5000 വർഷങ്ങൾക്ക് മുൻപ്. അതായത് നമുക്ക് പോകെ മനസ്സിലാക്കാൻ പറ്റും എപ്പോഴാണ് ഭാഗവതം സൃഷ്ടിക്കപ്പെട്ടത്. അതായത് ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് നിന്ന് പോയതിനു ശേഷം ഇവിടെ അവതരിച്ചതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ അതിനു മുമ്പേ ആദ്യം തന്നെ ആർക്ക് അറിവുണ്ടായിരുന്നു ഈ ഭാഗവത കഥകള്? ഭാഗവതത്തെ പറ്റി വ്യക്തമായ അറിവ് ആർക്കുണ്ടായിരുന്നു? ബ്രഹ്മാവിന് എങ്ങനെയാ ഭഗവാൻ പകർന്നു കൊടുത്തത്? തേനെ ബ്രഹ്മകൃതായ ആദികവയെ മുഖ്യന്തിയ സൂരയ. അപ്പോ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്ത ആ ജ്ഞാനമാണ് പിന്നീട് ലിഖിതമായിട്ട് വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഭക്തിമയമായ സമാധിയിൽ നിർവിഷ്ടനായ ശ്രീ വ്യാസദേവൻ സമ്പൂർണ്ണ സത്യവും ഗ്രഹിച്ചിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതൊക്കെ അറിവുണ്ടായിരുന്നു നേരത്തെ എന്നാണ് പറയുന്നത്. സൂതവാച ബ്രഹ്മനദ്യാം സരസ്വത്യാം ആശ്രമഃ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീനാം സത്രവർദ്ധനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. സൂത ഉവാച ബ്രഹ്മനദ്യാം സരസ്വത്യാം ആശ്രമഃ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീനാം സത്രവർദ്ധനഃ. ഹരേ കൃഷ്ണ. സൂതഃ ശ്രീസൂതൻ ഉവാച അരുളി ചെയ്തു. ബ്രഹ്മനദ്യാം വേദങ്ങൾ, ബ്രാഹ്മണർ, സാധുക്കൾ, ഭഗവാൻ എന്നിവരുമായി ബന്ധമുള്ള നദീതീരത്ത്, സരസ്വത്യാം സരസ്വതി, ആശ്രമഃ ആശ്രമം, പശ്ചിമേ പശ്ചിമദിക്കിൽ, തടേ തീരത്ത്, ശമ്യാപ്രാസ എന്ന് പേരായ സ്ഥലം, ഇതി അപ്രകാരം, പ്രോക്തഃ പറയപ്പെടുന്നു, ഋഷിമാരുടെ, സത്രവർദ്ധന കർമ്മങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന ഒന്ന്. വർദ്ധനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭുവാക്കിച്ച് ശ്രീ സൂതൻ അരുളി ചെയ്തു. വേദങ്ങളുമായി ഗാഠബന്ധമുള്ള സരസ്വതി നദിയുടെ പശ്ചിമ തീരത്ത് ശമ്യാപ്രാസത്തിലെ ആശ്രമം ഋഷിമാരുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നു. അപ്പോ ഇവിടെ ശില വ്യാസദേവന്റെ ആശ്രമത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മള് ശ്രീമദ് ഭഗവത്ഗീതയുടെ ആദ്യത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്ര ഉവാച പറയുന്നുണ്ട്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ അല്ലെ. അതായത് കുരുക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ധർമ്മക്ഷേത്രമാണ്. ആ ഒരു സ്ഥലത്തിന്റെ പാവനമായിട്ടുള്ള ഒരു സ്ഥലമാണ് അവരെ യുദ്ധഭൂമിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ആ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകതയാണ് അവിടെ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? വേദങ്ങളുമായി ഗാഠബന്ധമുള്ള സരസ്വതി നദിയുടെ പശ്ചിമ തീരത്ത്. അപ്പൊ ആ സ്ഥലം എന്ന് പറയുന്നത് ശമ്യാപ്രാസം എന്നാണ് ആ ആശ്രമത്തിന്റെ ആ സ്ഥലത്തിന്റെ പേര്. ആ ശമ്യാപ്രാസത്തിലുള്ള ആശ്രമത്തിലാണ് ആര് താമസിക്കുന്നത്? ശില വ്യാസദേവന്റെ ആശ്രമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ഒരു
ആശ്രമം ഋഷിമാരുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നത് വളരെ പോസിറ്റീവ് എനർജിയുള്ള ഒരു വിശേഷപ്പെട്ട സ്ഥലമായിരുന്നു അത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാക്കിച്ച് വിജ്ഞാനത്തിന്റെ ആത്മീയ പുരോഗതിക്ക് ഉചിതമായ സ്ഥലവും അന്തരീക്ഷവും നിശ്ചയമായും അത്യാവശ്യമാണ്. ഈ ലക്ഷ്യത്തിന് സരസ്വതി നദിയുടെ പശ്ചിമ തീരത്തെ സ്ഥലം സവിശേഷമായി ഉചിതമായിരുന്നു. ശമ്യാപ്രാസത്തിൽ വ്യാസദേവന്റെ ആശ്രമമുണ്ട്. ഒരു ഗൃഹസ്ഥനാണെങ്കിൽ തന്നെയും ശ്രീ വ്യാസദേവന്റെ വാസസ്ഥലത്തെ ആശ്രമം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ വ്യാസദേവന്റെ ആശ്രമം ഇരിക്കുന്ന സ്ഥലമാണ് പറയുന്നത് അല്ലെ. അത് വളരെ വിശേഷപ്പെട്ട സ്ഥലമാണ്. നമ്മള് ആധുനിക കാലത്ത്, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കവികൾ തന്നെ പറയും അവർക്ക് ഒരു സ്ഥലത്തിരുന്നാലാണ് കവിത വരുള്ളൂ എന്നല്ലേ. അതുപോലെ ഈ ഒരു വിശേഷപ്പെട്ട സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്? ആത്മീയമായിട്ട് വളരെ പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അതായത് ശമ്യാപ്രാസം എന്ന് പറയുന്ന സരസ്വതി നദിയുടെ തീരത്തുള്ള പശ്ചിമ തീരത്തുള്ള സ്ഥലം, അവിടെ വ്യാസദേവന്റെ ആശ്രമമുണ്ട് എന്ന് പറയുന്നു. അപ്പോ ഒരു ഗൃഹസ്ഥനാണെങ്കിൽ പോലും വ്യാസദേവന്റെ വീടിനെ, നമ്മളൊക്കെ വീട് എന്ന് പറയും അല്ലെ, പക്ഷെ വ്യാസദേവൻ താമസിക്കുന്ന വീടിനെ ആശ്രമം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആത്മീയ സംസ്കാരം സദാ സർവപ്രധാനമായ സ്ഥലമാണ് ഒരു ആശ്രമം. ആ സ്ഥലം ഒരു ഗൃഹസ്ഥന്റേതോ അല്ലെങ്കിൽ ഭിക്ഷാന്തേഹിയുടേതോ എന്നതിന് യാതൊരു പ്രാമുഖ്യവും ഇല്ല. എല്ലാത്തരം ജീവിതാവസ്ഥയെയും ആശ്രമം എന്ന് വിശേഷിപ്പിക്കുന്ന വിധമാണ് സമ്പൂർണ്ണ വർണ്ണ ആശ്രമ വ്യവസ്ഥയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് നമുക്കറിയാം. എന്താണ് ബ്രഹ്മചര്യ ആശ്രമം, ഗൃഹസ്ഥ ആശ്രമം അല്ലെ, വാനപ്രസ്ഥ ആശ്രമം, സന്യാസ ആശ്രമം, ഇങ്ങനെയാണ് വർണ്ണാശ്രമ വ്യവസ്ഥയിലുള്ള ആശ്രമം എന്ന് പറയുന്നത്. അപ്പൊ അത് ഗൃഹസ്ഥന്റേതായാലും എന്താണ് ഗൃഹസ്ഥാശ്രമമാണ് അല്ലെ, എല്ലാം ആശ്രമം എന്നാണ് പറയുന്നത്. ഈ ആശ്രമം എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ അർത്ഥം എന്താണ്? ആത്മീയ സംസ്കാരം സദാ സർവപ്രധാനമായ സ്ഥലമാണ് ഒരു ആശ്രമം. അപ്പൊ ഈ ആശ്രമം എന്ന് ഉപയോഗിക്കുന്നതിന്റെ കാര്യം അവിടെ ഭൗതികമായ കാര്യങ്ങൾക്കല്ല മുൻതൂക്കം കൊടുക്കുന്നത്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആശ്രമം എന്ന് പറയുന്നത്. അത് ഒരു ഗൃഹസ്ഥന്റെ ആണോ അല്ലെങ്കിൽ ഒരു ഭിക്ഷുവിന്റെ ആണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇമ്പോർട്ടൻസ് ഒന്നും അതിനില്ല. അതൊരു സന്യാസിയുടെ ആശ്രമമാണ് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാശ്രമയുടെ ആശ്രമമാണ്, അങ്ങനെയില്ല. അപ്പൊ രണ്ടായാലും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലം എന്താണ്? വിശേഷപ്പെട്ടത് തന്നെയാണ്. അത് എവിടെയായാലും അതിൻ്റെതായ രീതിയിൽ അവർക്കത് പുരോഗമനമായിട്ട് ചെയ്യാൻ സാധിക്കും. എല്ലാത്തരം ജീവിതാവസ്ഥയും ആശ്രമം എന്ന് വിശേഷിപ്പിക്കുന്ന വിധമാണ് സമ്പൂർണ്ണ വർണ്ണ ആശ്രമ വ്യവസ്ഥയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആത്മീയ സംസ്കാരം ഏവർക്കും ഒരു പൊതു ഘടകമാണ് എന്നിത് അർത്ഥമാക്കുന്നു. ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥർ, വാനപ്രസ്ഥർ, സന്യാസിമാർ എന്നിവരെല്ലാം പരമപുരുഷനെ സാക്ഷാത്കരിക്കുക എന്ന ഒരേ ജീവിത ലക്ഷ്യം ഉള്ളവരാണ്. എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ അല്ലെ. നമ്മുടെ ഓരോ ഗുണത്തിനനുസരിച്ച്, ഇപ്പോ നമ്മളൊരു ഗൃഹസ്ഥാശ്രമി ആവുന്നത് നമ്മള് അത്ര പുരോഗമിച്ചിട്ടില്ല ഗുണത്തിൽ എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആ പുരോഗമനം ഇല്ലെങ്കിൽ പോലും ഭഗവാൻ പറയുന്നുണ്ട്, സ്ത്രീയോ ശൂദ്ര സദാ എന്താ പറയാ, ആ ഒരു ശ്ലോകം ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതായത് സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും എന്തിനൊരു ചണ്ടാളന് പോലും ഭഗവാനെ പ്രാപിക്കാനുള്ള തരത്തിലാണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ ഭഗവാൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ എന്താണോ, ഏത് സ്ഥലത്താണോ ഇരിക്കുന്നത്, ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഭഗവാനെ ആരാധിക്കാനും നമ്മൾക്ക് ആകും വിധം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനും എല്ലാവർക്കും ഉദകമാകുന്ന വിധത്തിലാണ് വർണ്ണാശ്രമ വ്യവസ്ഥയെ ഭഗവാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നതാണ്. ആകയാൽ ആത്മീയ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഇവരാരും തന്നെ പ്രാധാന്യം കുറഞ്ഞവരല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമി എന്താണ്, അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത് അല്ലെ. തന്റെ കൂടെയുള്ള ഫാമിലിയിലുള്ളവരെ മുഴുവനും ഭക്തന്മാരാക്കാൻ ആ ഗൃഹസ്ഥാശ്രമിക്ക് സാധിക്കും. അപ്പൊ അവർക്ക് ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് അവനവന്റെ കഴിവിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓരോരുത്തരുടെയും ഗുണത്തിനനുസരിച്ചാണ് അങ്ങനെ കിട്ടിയിട്ടുള്ളത്. ആ ഗുണത്തിൽ ഇരുന്നു കൊണ്ട് അവരുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് ഭക്തി ചെയ്യാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും. അവരാരും തന്നെ പ്രാധാന്യം കുറഞ്ഞവരല്ല എന്ന് വൃത്തിയായിട്ട് പറഞ്ഞിരിക്കുന്നു. പരിത്യാഗത്തിന്റെ പ്രബലത അനുസരിച്ചുള്ള ഔപചാരികത മാത്രമാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അതാണ് വ്യത്യാസം. ഒരു സന്യാസിയുടെ പരിത്യാഗവും ഒരു ഗൃഹസ്ഥന്റെ പരിത്യാഗവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അല്ലെ. ആ ഒരു വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുള്ളൂ എന്നാണ് പറയുന്നത്. പ്രായോഗിക പരിത്യാഗത്തിന്റെ ശക്തിയാൽ സന്യാസിമാർക്ക് ഉന്നത ബഹുമാനം നൽകപ്പെടുന്നു. അപ്പൊ സന്യാസിമാർ കൂടുതൽ പരിത്യാഗത്തിൽ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് അവരെ ബഹുമാനിക്കുന്നു, അവർക്ക് കൂടുതൽ ബഹുമാനം നൽകപ്പെടുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവർക്ക് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുക, അല്ലെങ്കിൽ
സന്യാസിമാർക്ക് മാത്രമാണ് ഭഗവാനെ സേവിക്കാൻ പറ്റുക എന്നുള്ള ഒരു ഇതില്ല, ഒരു നിയമം ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ബദരീഷണ്ഡ മണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനസ്വയം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ബദരീഷണ്ഡ മണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനസ്വയം. ഹരേ കൃഷ്ണ. തസ്മിൻ അതിൽ, ആശ്രമം, സ്വന്തം, ആശ്രമേ ആശ്രമത്തിൽ, വ്യാസഹ വ്യാസദേവൻ, ബദരി ചെറിയ അരികളുള്ള പഴങ്ങൾക്ക് പൊതുവായ പേര്, ഷണ്ഡ വൃക്ഷങ്ങൾ, മണ്ഡിതേ വലയം ചെയ്യപ്പെട്ട്, ആസീനഹ ആസനസ്ഥനായി, അപഹ ഉപസ്പൃശ്യ ജലത്തെ, ജലത്തെ സ്പർശിച്ചുകൊണ്ട്, പ്രണിദധ്യൗ ഏകാഗ്രമാക്കി, മനഃ മനസ്സ്, സ്വയം അദ്ദേഹം സ്വയം. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് ജി. ബദരി വൃക്ഷങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ആ സ്ഥലത്തെ സ്വന്തം ആശ്രമത്തിൽ ശ്രീ വ്യാസദേവൻ പവിത്രീകരണാർത്ഥം ജലസ്പർശനത്തിനു ശേഷം ധ്യാനിക്കാനായി ഉപവിഷ്ടനായി. അപ്പോ ഇവിടെ ബദരി വൃക്ഷങ്ങൾ, നമ്മള് വ്യാസദേവനെ പറയുന്നത് ബാദരായണ എന്നാണ്, അതുപോലെ ശുകദേവ ബ്രഹ്മർഷി ബാദരായണി എന്നാണ് അല്ലെ. അപ്പോ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റും കൂടിയായത്, അതായത് ഈ ആശ്രമത്തിന്റെ അടുത്ത് ഒരുപാട് ബദരി വൃക്ഷങ്ങളുണ്ട്. ആ ബദരി വൃക്ഷങ്ങളുടെ ഒരു പ്രത്യേകത എന്താ പറയുന്നത്, ഇവിടെ അരികളുള്ള പഴങ്ങൾ. ഹരേ കൃഷ്ണ. കേൾക്കാൻ പറ്റുന്നില്ലേ? ചെറിയ അരികളുള്ള പഴങ്ങൾക്ക് പൊതുവായ പേര്, അതാണ് ഈ ബദരിക ഒരു പഴം, ചെറിയ അരികളുള്ള പഴമാണ് അത്. അങ്ങനെയുള്ള വൃക്ഷങ്ങള് ഒരുപാടുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ശമ്യാപ്രാസത്തിലുള്ള വ്യാസദേവന്റെ ആശ്രമം. അപ്പോ അവിടെ വ്യാസദേവൻ ആചമനം ചെയ്തിട്ട് ധ്യാനിക്കാനിരുന്നു എന്നാണ് പറയുന്നത്. ജലസ്പർശനത്തിന് ശേഷം ധ്യാനിക്കാൻ ഉപവിഷ്ടനായി. ജലസ്പർശം എന്ന് പറയുമ്പോൾ ആചമനം ചെയ്യുന്നതാണ് പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് ജി. ധ്യാനോചിതമായ ആ അതീന്ദ്രിയ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ആത്മീയ ആചാര്യനായ ശ്രീ നാരദ മുനിയുടെ ഉപദേശപ്രകാരം വ്യാസദേവൻ മനസ്സിനെ ഏകാഗ്രമാക്കി. അപ്പോ ഇവിടെ വ്യാസദേവൻ തന്റെ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തതിന് പ്രകാരം ധ്യാന നിമഗ്നനായി അല്ലെ, ഭഗവാനെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. നേരത്തെ നാരദ ബ്രഹ്മർഷി ഭക്തി വേദാന്തികൾ പറഞ്ഞു കൊടുത്തതിന് പ്രകാരമാണ് ധ്യാനം ചെയ്ത് ഭഗവാനെ ഹൃദയകമലത്തിൽ കണ്ടത്. ഇവിടെ വ്യാസദേവൻ നാരദ മുനി പറഞ്ഞു കൊടുത്തതിന് പ്രകാരമാണ് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ധ്യാനത്തിലിരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശ്യത് പുരുഷം പൂർണം മായാം ച തതപാശ്രയം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലം അപശ്യത് പുരുഷം പൂർണം മായാം ച തതപാശ്രയം. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം, യോഗേന യോജിപ്പിക്കുന്ന പ്രക്രിയ, മനസ്സിൽ സമ്യക് പരിപൂർണമായി, പ്രണിഹിതേ അതിൽ നിരതമാവുകയും ദൃഢമായിരിക്കുകയും, അമലേ ഭൗതികതയുടെ ലാഞ്ചനയില്ലാതെ, അപശ്യത് ദർശിച്ചു, പുരുഷം പരമദിവ്യോത്തമ പുരുഷൻ, പൂർണ്ണം പരിപൂർണനായ, മായാം ശക്തി, ച തത് അദ്ദേഹത്തിന്റെ, അപാശ്രയം പൂർണ്ണ നിയന്ത്രണത്തിൽ. വിവർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് ജി. ഇപ്രകാരം ഭൗതികതയുടെ യാതൊരു ലാഞ്ചനയും ഇല്ലാതെ ഭക്തിയുത സേവനത്തിൽ ഭക്തിയോഗം അന്വയിപ്പിച്ച് പരിപൂർണ നിരതമാക്കുക വഴി അദ്ദേഹം തന്റെ മനസ്സിനെ ഏകാഗ്രമാക്കി. അങ്ങനെ ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു. അപ്പോ നാരദ ബ്രഹ്മർഷി ഹൃദയകമലത്തിൽ ഭഗവാനെ ദർശിച്ചതുപോലെ തന്നെ ഇവിടെ വ്യാസദേവനും
ഭൗതികതയുടെ യാതൊരു ലാഞ്ചനയും ഇല്ലാതെ, അതായത് ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിസയേഴ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മാലിന്യവും ഇല്ലാതെ ഭക്തിയുത സേവനത്തിൽ സ്വയം പരിപൂർണമായിട്ട് നിരതനാക്കിക്കൊണ്ട് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിച്ച് ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം. ബഹിരംഗ ശക്തി എന്താണ്? മായാശക്തിയാണ് അല്ലെ? ഈ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാവുള്ളത് ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയോടൊപ്പമാണ് ഭഗവാനെ ദർശിച്ചു എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം ഭഗവാനെ ദർശിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഭക്തിയുത സേവനം എന്ന യോഗമാർഗത്താൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ ദർശനം, പരിപൂർണ ദർശനം സാധ്യമാകൂ. ഇതിനെ ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭക്തിയുത സേവന പ്രക്രിയയാൽ മാത്രമേ ഒരാൾക്ക് നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനെ പൂർണ്ണമായും സാക്ഷാത്കരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതായത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഭക്തിയാമാം അഭിജാനാതി അല്ലെ? ഭഗവാൻ 11-ാമത്തെ അധ്യായത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ 11-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭക്തിയുത സേവനത്തിൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അല്ലെ? ഭക്തിയുത സേവന യോഗമാർഗത്താൽ മാത്രമേ പരമനിരപേക്ഷ സത്യത്തിന്റെ പരിപൂർണ ദർശനം സാധ്യമാകൂ. അപ്പോ ആ ഭക്തി യോഗത്തിലൂടെയാണ് വ്യാസദേവൻ ഭഗവാനെ ആരോടൊപ്പമാണ് കണ്ടത്? ബഹിരംഗ ശക്തി സമേതം കണ്ടു, ദർശിച്ചു എന്നാണ് പറയുന്നത്. ഇതിനെ ഭഗവത്ഗീതയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭക്തിയുത സേവന പ്രക്രിയയാൽ മാത്രമേ ഒരാൾക്ക് പരമനിരപേക്ഷ സത്യമായ ഭഗവാനെ പൂർണ്ണമായും സാക്ഷാത്കരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അത്തരം പരിപൂർണ ജ്ഞാനത്താൽ ഒരുവന് ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നു. അവ്യക്തിഗത ബ്രഹ്മം അഥവാ ഹൃദയസ്ഥനായ പരമാത്മാവ് എന്നിങ്ങനെയുള്ള ഭാഗികമായ സമീപനത്താലുള്ള നിരപേക്ഷ സത്യത്തിന്റെ അപൂർണ സാക്ഷാത്കാരം ആരെയും ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാൻ പ്രാപ്തിയുള്ളവരാക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ ഭഗവാനെ 3 വിധത്തിൽ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഒന്ന്, ആദ്യത്തെ തലം എന്താണ്? ബ്രഹ്മം എന്ന തലത്തില്, പിന്നെ പരമാത്മാവ് എന്നുള്ള തലത്തിൽ, അത് കഴിഞ്ഞ് 3-ാമത്തേതാണ് ഭഗവാൻ എന്ന തലത്തിൽ നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. പക്ഷെ ആദ്യത്തെ 2 തലത്തിലുള്ള സാക്ഷാത്കാരം, ബ്രഹ്മം എന്ന രീതിയിലുള്ള സാക്ഷാത്കാരവും പരമാത്മാവ് എന്നുള്ള സാക്ഷാത്കാരവും, ഇത് രണ്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ് എന്നിങ്ങനെയുള്ള തലത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കുമ്പോൾ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം ഉണ്ടാകുന്നില്ല, ഭഗവാൻ എന്ന തരത്തിലുള്ള സാക്ഷാത്കാരം ഉണ്ടാകുന്നില്ല, അതിന് പ്രാപ്തിയുള്ളവരാക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീ നാരദൻ ശ്രീ വ്യാസദേവനെ പരമദിവ്യോത്തമ പുരുഷനിലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിൽ മേലുള്ള അതീന്ദ്രിയ ധ്യാനത്തിൽ നിമഗ്നനാക്കാൻ ഉപദേശിച്ചു. അപ്പോ ഈ പരമാത്മാവ് എന്നതിനുപരിയായിട്ട് ഭഗവാൻ എന്ന തലത്തില് നമ്മുടെ കോൺസെൻട്രേഷൻ കൊണ്ടുപോകാൻ, അദ്ദേഹത്തിന് ആ ഒരു രീതിയിലേക്ക് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ബ്രഹ്മം, പരമാത്മാവ് ഈ 2 തലത്തിലും എന്തില്ല? ഭക്തിയുത സേവനമില്ല. ഭക്തിയുത സേവനമില്ലാതെ നമ്മള് വെറുതെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഭഗവാനെ ആ ഒരു രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് ബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ് ഈ 2 തലത്തിലുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പക്ഷെ വ്യാസദേവനെ ശ്രീ നാരദ ബ്രഹ്മർഷി എങ്ങനെയാണ് ഉപദേശിച്ചു കൊടുത്തത്? അദ്ദേഹത്തിന്റെ, അതായത് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ മേലുള്ള അതീന്ദ്രിയ ധ്യാനത്തിൽ നിമഗ്നനാകാൻ ഉപദേശിച്ചു. ഭഗവാന്റെ ഭക്തിയുത സേവനത്താൽ ഭഗവാനെ പ്രാപ്തനാക്കാനാണ് ഉപദേശിച്ചത്. പരിപൂർണമായ ദർശനമല്ലായികയാൽ ബ്രഹ്മ തേജസ്സിനെ ശ്രീ വ്യാസദേവൻ ശ്രദ്ധ അർഹിക്കുന്ന ഒന്നായി പരിഗണിച്ചില്ല. ഈ ബ്രഹ്മ തേജസ്സിനെ മാറ്റാനാണ് ഭക്തന്മാര് പറയാ. സ്വതവേ കുറെ പേര് ബ്രഹ്മത്തെയാണ് ആരാധിക്കുക അല്ലെ? പക്ഷെ ഭക്തന്മാര് പറയാം ആ ബ്രഹ്മ തേജസ് കാരണം എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് ഈ ബ്രഹ്മ തേജസ് എന്ന് പറയുന്നത്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ്, ആ ഒരു പ്രകാശമാണ് ശരിക്കും ബ്രഹ്മ തേജസ്. ആ ഒരു പ്രകാശം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ സ്വയം പ്രകാശമാണ് അല്ലെ? ഭഗവാനിൽ നിന്ന് വരുന്നത് പ്രകാശമാണ്. അപ്പൊ ആ പ്രകാശം കാരണം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഭക്തന്മാര് പറയാം. അപ്പൊ അവര് ബ്രഹ്മ തേജസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. പരമദിവ്യോത്തമ പുരുഷനാണ് പരിപൂർണ ദർശനം എന്ന് ഭഗവത്ഗീതയിൽ 7:19 സ്ഥിരീകരിച്ചിരിക്കുന്നു. 7:19 ശ്ലോകം ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ബഹൂനാം ജന്മനാമന്തേ നാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. അപ്പൊ വാസുദേവനാണ് അല്ലെ? വാസുദേവ സർവമിതി, അതാണ് അതിൽ പറയുന്നത്. വാസുദേവ സർവമിതി ഉപനിഷത്തുകളും ഇതിനെ സ്ഥിരീകരിക്കുന്നു. അപ്പൊ അത് ഏറ്റവും ലാസ്റ്റ് കിട്ടുന്ന ഒരു സ്റ്റേജ് ആണെന്നാണ് പറയുന്നത്. ബഹൂനാം ജന്മനാം അന്തേ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ വാസുദേവനാണ്
ശ്രീകൃഷ്ണനാണ് സർവവും എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അത് ബ്രഹ്മം എന്ന സ്റ്റേജിനൊക്കെ ഉപരിയായിട്ടുള്ള ഒരു സ്റ്റേജ് ആണ്. അതായത് പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവൻ അവ്യക്തിഗത ബ്രഹ്മം എന്ന ഹിരൺമയേന പാത്രേണ മൂടുപടത്തിന്റെ കാഞ്ചന പ്രദീപ്തിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നും ഭഗവാന്റെ കൃപയാൽ ആ മൂടുപടം നീക്കം ചെയ്യപ്പെടുമ്പോൾ പരിപൂർണ നിരപേക്ഷ സത്യത്തിന്റെ യഥാർത്ഥ മുഖം ദൃശ്യമാകുന്നു എന്നും പറയുന്നു. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ് ആണ് ബ്രഹ്മം. അപ്പൊ അത് ആ ഒരു മൂടുപടമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഹിരൺമയേന പാത്രേണ മൂടുപടത്തിന്റെ കാഞ്ചന പ്രദീപ്തിയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് ആ ഒരു ബ്രഹ്മജ്യോതിയെ പറയുന്നത്. അതാണ് ഹിരൺമയേന പാത്രേണ. അങ്ങനെ ഒരു മൂടുപടം ഭഗവാനെ ആവരണം ചെയ്തിരിക്കുന്നു. അത് എങ്ങനെയാണ് നീക്കം ചെയ്യപ്പെടുക? ഭഗവാന്റെ കൃപ മൂലം, ഭഗവാന്റെ കൃപയാൽ ആ മൂടുപടം നീക്കം ചെയ്യപ്പെടുമ്പോൾ പരിപൂർണ നിരപേക്ഷ സത്യത്തിന്റെ യഥാർത്ഥ മുഖം ദൃശ്യമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാന്റെ കൃപ. ഇത് ഈശാവാസ്യോപനിഷത്തിൽ വരുന്നില്ലേ മാതാജി? ഹിരൺമയേന പാത്രേണ അങ്ങനെ ഉണ്ട്. അപ്പോ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആ ഒരു എഫൾജൻസ് മൂടി വെച്ചിരിക്കുന്നത് ഭഗവാന്റെ കൃപയാൽ മാത്രമേ നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോ ഭഗവാന്റെ കൃപയോടുകൂടി മാത്രമേ ഭക്തന് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. നിരപേക്ഷ സത്യത്തെ ഇവിടെ പുരുഷൻ അഥവാ വ്യക്തി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. നിരവധി വേദസാഹിത്യങ്ങളിൽ നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ പുരുഷനെ അനശ്വരനും ആദിമ വ്യക്തിയുമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ പരിപൂർണനായ വ്യക്തിയാണ്. പരമപുരുഷന് അനേക വിധമായ ശക്തികളുണ്ട്. അപ്പോ ഇവിടെ പറയുന്നത് പുരുഷൻ എന്ന് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അത് ഭഗവത്ഗീതയിലും ഉപയോഗിക്കുന്നുണ്ട്. പുരുഷോത്തമ യോഗം എന്ന് പറയുന്നിടത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലായിടത്തും പുരുഷൻ തന്നെയാണ് അല്ലെ ഉപയോഗിക്കുന്നത് ഭഗവാനെ പുരുഷൻ. അപ്പൊ അത് ഒരു വ്യക്തി എന്ന നിലയിൽ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ എന്ന് പറയുന്നത് ബ്രഹ്മമല്ല, അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയുന്ന ഒരു എല്ലാറ്റിലും ഒരുപോലെ ഇരിക്കുന്ന ഭഗവാൻ എന്നതിനും അപ്പുറത്ത് ഭഗവാൻ ഒരു പുരുഷനാണ്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എല്ലാ ശാസ്ത്രങ്ങളിലും അത് അങ്ങനെ തന്നെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ പലരും അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശക്തിയാണ്, ഒരു രൂപമില്ലാത്തതാണ്, അല്ലെങ്കിൽ ഒരു പ്രകാശമാണ് എന്നൊക്കെ പറയാണ്. പക്ഷെ അത് അല്ല ശരി. ഭഗവാനിൽ ഒരു പ്രകാശമുണ്ട്. ഭഗവാൻ നമ്മളെ പോലെ ഒരു വ്യക്തിയല്ല. ഭഗവാൻ അതീന്ദ്രിയനായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാത്തിന്റെയും അഹം സർവസ്യ പ്രഭവോ എന്ന് പറയുന്നുണ്ട് അല്ലെ ഭഗവാൻ തന്നെ. അപ്പൊ ഭഗവാൻ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ നമ്മളെ പോലെയാണെന്ന് കരുതുന്നത് തെറ്റാണ്. പക്ഷെ ഭഗവാനും ഒരു വ്യക്തിയാണ്, ഒരു പുരുഷനാണ്. ഭഗവത്ഗീതയിൽ പുരുഷനെ അനശ്വരനും ആദിമ വ്യക്തിയുമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ പരിപൂർണനായ വ്യക്തിയാണ്. പരമപുരുഷന് അനേക വിധമായ ശക്തികളുണ്ട്. അവയിൽ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എന്നിവ സവിശേഷമായി പ്രമുഖമായവയാണ്. ഇതിനുശേഷമുള്ള വരികളിൽ വിവരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ബഹിരംഗ ശക്തിയാണെന്ന് വ്യക്തമാകുന്നു. ചന്ദ്രന്റെ കൂടെ ചന്ദ്രിക ഉള്ളതുപോലെ പരമപുരുഷന്റെ കൂടെ അന്തരംഗ ശക്തിയുണ്ട്. അജ്ഞതയുടെ അന്ധകാരത്തിൽ ജീവസത്തകളെ നിലനിർത്തുന്നതിനാൽ ബഹിരംഗ ശക്തിയെ അന്ധകാരത്തോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാന്റെ ഈ ശക്തി പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന് അപാശ്രയം എന്ന പദം ദ്യോതിപ്പിക്കുന്നു. അന്തരംഗ ശക്തി അഥവാ ഉയർന്ന ശക്തിയെയും മായ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ അത് ആത്മീയ മായയാണ്, അഥവാ പരമധാമത്തിൽ പ്രവേശിപ്പിക്കുന്ന ശക്തിയാണ്. എപ്പോൾ ഒരാൾ ഈ അന്തരംഗ ശക്തിയുടെ അഭയത്തിൻ കീഴിലാകുന്നു, അപ്പോൾ ഭൗതിക അജ്ഞതയുടെ അന്ധകാരം തൽക്ഷണം നശിപ്പിക്കപ്പെടുന്നു. ആത്മാരാമന്മാർ അഥവാ സമാധിയിൽ സ്ഥിരീകൃതരായവർ പോലും ഈ മായയെ അഥവാ അന്തരംഗ ശക്തിയെ അഭയം പ്രാപിക്കുന്നു. ഭക്തിത സേവനം അഥവാ ഭക്തിയോഗം അന്തരംഗ ശക്തിയുടെ കൃത്യമാണ്. ആത്മീയതയുടെ പ്രദീപ്തിയിൽ അന്ധകാരത്തിന് നിലനിൽപ്പില്ലാത്തതുപോലെ ഭൗതിക ശക്തിക്ക് അഥവാ താഴ്ന്ന ശക്തിക്ക് അവിടെ സ്ഥാനമില്ല. അത്തരം അന്തരംഗ ശക്തി അവ്യക്തിഗത ബ്രഹ്മ തത്വത്താൽ പ്രാപ്തമാക്കുന്ന ആത്മീയ ആനന്ദത്തെക്കാൾ ഏറെ ശ്രേഷ്ഠമാണ്. അവ്യക്തിഗത ബ്രഹ്മ തേജസ്സും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും നിസ്സരിക്കുന്നതാണ് എന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. വരും ശ്ലോകങ്ങൾ പ്രതിപാദിക്കുന്നത് പോലെ പരമപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലാതെ മറ്റാരുമല്ല. ഇവിടെ പറയുന്നത് വ്യാസദേവൻ ആരോടൊപ്പമാണ് ഭഗവാനെ ദർശിച്ചതെന്ന് നമ്മൾ കണ്ടു. ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ മായ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള മായയാണ് കൂടെ ദർശിച്ചത്. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അന്തരംഗ ശക്തി. ഭഗവാന് 3 തരം ശക്തിയുണ്ട്: ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്
ബഹിരംഗ ശക്തിയെ കണ്ടു എന്നാണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ജീവസത്തകളെ നിലനിർത്താൻ ബഹിരംഗ ശക്തിയെ അന്ധകാരത്തോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാന്റെ ഈ ശക്തി പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന് അപാശ്രയം എന്ന പദം ദ്യോതിപ്പിക്കുന്നു. അന്തരംഗ ശക്തി അഥവാ ഉയർന്ന ശക്തിയെയും മായ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് അന്തരംഗ ശക്തിയും മായയാണ്, ബഹിരംഗ ശക്തിയും മായയാണ്. അന്തരംഗ ശക്തി ഏത് മായയാണ്? യോഗമായ എന്നാണ് പറയാ. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് മഹാമായയാണ്. ഈ മഹാമായ എന്താ നമ്മളെ ചെയ്യിപ്പിക്കുന്നത്? ത്രിവിധം ക്ലേശങ്ങളിൽ നമ്മളെ ഇട്ട് വലയ്ക്കുന്നു. അന്തരംഗ ശക്തി എന്താണ് നമ്മളെ ചെയ്യുന്നത്? നമ്മളെ ഭക്തി സേവനത്തിൽ അടിയുറച്ച് നിൽക്കാൻ വേണ്ടുന്ന എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത് അതൊക്കെ നമുക്ക് തരുന്നു. നമ്മളെ ഭഗവാനോട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് യോഗമായ. മഹാമായ ഭഗവാനിൽ നിന്ന് നമ്മളെ അകറ്റുന്നു. നമ്മളെ ഭൗതികമായ ഐശ്വര്യങ്ങൾ നമുക്ക് കിട്ടും, പക്ഷെ ഭഗവാനെ നമുക്ക് കിട്ടില്ല. ഭഗവാനിൽ നിന്ന് നമ്മളെ ദൂരെ ദൂരെ പോവുകയാണ് ചെയ്യാം. അപ്പോ ഭഗവാന്റെ എപ്പോഴാണോ നമ്മൾ അന്തരംഗ ശക്തിയുടെ കീഴിലാവുന്നത്, എപ്പോഴാണോ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു തുടങ്ങി, ആ ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിച്ചു തുടങ്ങുമ്പോൾ അപ്പോഴാണ് അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ നമ്മളെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ നമുക്ക് സാഹചര്യങ്ങൾ തരുന്നു, ഭഗവാനോട് നമ്മളെ അടുപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധു ദേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃത്തിക്ക് ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് की जय गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. सर्वं श्री कृष्णार्पणमस्तु. ഹരേ കൃഷ്ണ. ഹരേ